Welcome to AutoCAD online training. എന്റെ പേര് സീന. ഞാൻ BIMLABS ടെക്നിക്കൽ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുന്നു. BIMLABS ഓട്ടോഡെസ്കിന്റെ ഓതറൈസ്ഡ് ലേണിംഗ് പാർട്ണർ ആണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അനോട്ടേഷൻ സ്കെയിലിംഗ് എന്നൊരു ഓപ്ഷനെ കുറിച്ചിട്ടാണ്. അനോട്ടേഷൻ സ്കെയിലിംഗ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് ഒരു അപ്രൂവൽ ഡ്രോയിങ് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, സാധാരണ ഒരു ബിൽഡിങ്ങിന്റെ അപ്രൂവൽ ഡ്രോയിങ് ആണെങ്കിൽ അതിനകത്ത് പ്ലാൻ ഉണ്ടാവും, സെക്ഷൻസ് ഉണ്ടാവും, എലിവേഷൻസ് ഉണ്ടാവും, സൈഡ് പ്ലാൻ ഉണ്ടാവും, ലൊക്കേഷൻ പ്ലാൻ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാവും. ഇതെല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള സ്കെയിലായിരിക്കും ഡ്രോയിങ്ങിനകത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ഡിഫറെന്റ് സ്കെയിലിൽ ഫിക്സ് ചെയ്തിരിക്കുന്ന ഡ്രോയിങ്ങിൽ ഒരിക്കലും സ്കെയിൽ ആവാൻ പാടില്ലാത്ത പാർട്ടാണ് ഡ്രോയിങ്ങിന്റെ അനോട്ടേഷൻസ്. ഫോർ എക്സാമ്പിൾ, ടെക്സ്റ്റ്, ഡയമെൻഷൻസ്, ലീഡേഴ്സ്, ഇതൊന്നും ഒരിക്കലും സ്കെയിൽ ആവാൻ പാടില്ല. സാധാരണ ഈ പലരും വർക്ക് ചെയ്യുന്ന പലരും ചെയ്യാറുള്ളത്, ഞാൻ പലതും കണ്ടിട്ടുള്ളത്, പലരും മോഡൽ സ്പേസിനകത്ത് വെച്ചിട്ട് തന്നെ ഡ്രോയിങ്സിന്റെ കോപ്പീസ്, ഒത്തിരി കോപ്പീസ് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ സ്കെയിൽ ചെയ്ത് ടെക്സ്റ്റ് ഒക്കെ സ്കെയിൽ ചെയ്ത് വെക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഈസി ആയിട്ടുള്ള മെത്തേഡാണ് അനോട്ടേഷൻ സ്കെയിലിംഗ്. അതെങ്ങനെയാണ് നമുക്ക് ഈ രീതിയിൽ നോക്കാം. അതിനുവേണ്ടി ഞാൻ ഓട്ടോക്യാഡ് എടുക്കുകയാണ്. എല്ലാവർക്കും അറിയാം ഇത് ഓട്ടോക്യാഡിന്റെ മോഡൽ സ്പേസ് ആണ്, ഇത് ലാർജ് വർക്ക് സ്പേസ് ആണ്. 1:1 സ്കെയിൽ വരെ ഡ്രോയിങ് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ലേഔട്ട് എന്ന് പറയുന്നത് ഓട്ടോക്യാഡിന്റെ പേപ്പർ സ്പേസ് ആണ്, ഇത് ലിമിറ്റഡ് ആണ്. ഇവിടെ നമ്മൾ പേപ്പർ ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഡ്രോയിങ്ങിനകത്ത് വരയ്ക്കുന്ന പോലെ സ്കെയിലൊക്കെ സെറ്റ് ചെയ്ത് മാത്രമേ ഇവിടെ ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, നമുക്ക് എങ്ങനെ ഇവിടെ ചെയ്യാന്നാണ് നോക്കുന്നത്. അനോട്ടേഷന് വേണ്ടി അതിന് എക്സാമ്പിൾ ആണ് ഞാൻ ഒരു ടെക്സ്റ്റ് ആണ് ഇവിടെ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ടെക്സ്റ്റ് സ്റ്റൈൽ ഞാൻ ക്രിയേറ്റ് ചെയ്യാണ്. ഫോർമാറ്റിനകത്ത് ടെക്സ്റ്റ് സ്റ്റൈൽ എടുക്കുക, പുതിയൊരു സ്റ്റൈൽ എടുക്കുന്നു. ഡിഫോൾട്ട് ആയിട്ട് അനോട്ടേറ്റീവും സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ രണ്ട് സ്റ്റൈൽ ഉണ്ടാവും. അതല്ലാണ്ട് ഞാൻ പുതിയ സ്റ്റൈൽ തന്നെ എടുക്കുകയാണ്, സ്റ്റൈൽ 1. അതിന്റെ ഫോണ്ട് നെയിമോ ഫോണ്ടിന്റെ സ്റ്റൈലോ ഒന്നും തന്നെ ഞാൻ ചേഞ്ച് ചെയ്യുന്നില്ല. ചേഞ്ച് ചെയ്യുന്ന ഒരേ ഒരു കാര്യം അതിന്റെ ടെക്സ്റ്റ് ഹൈറ്റ് ആണ്. ഞാനതൊരു 40 യൂണിറ്റ് ആക്കി കൊടുക്കുന്നു. ദെൻ അപ്ലൈ, ക്ലോസ് ചെയ്യാണ്. ഓക്കെ, ഞാൻ ആ ടെക്സ്റ്റ് ഇവിടെ ചെയ്യുകയാണേ. അനോട്ടേഷനകത്തുനിന്ന് ടെക്സ്റ്റ് എടുത്തു, ദെൻ ഞാനൊന്ന് ടെക്സ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ സ്റ്റൈൽ 1 തന്നെ ആ സ്റ്റൈൽ ഇട്ടേക്കണേ. സ്റ്റൈൽ 1 തന്നെ ഒക്കെ ഇട്ടിട്ടുണ്ട്. BIMLABS, then close text editor, നമ്മുടെ ടെക്സ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് നേരെ നമ്മുടെ പേപ്പർ സ്പേസിലേക്ക് വരികയാണ്. പേപ്പർ സ്പേസിൽ വന്നിട്ട് ഇവിടെ നമ്മൾ പേജ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ലേഔട്ടിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, പേജ് സെറ്റപ്പ് മാനേജറിലേക്ക് വരിക, അതിനെ മോഡിഫൈ ചെയ്യുക. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഉണ്ടാവും, അതിന്റെ പേജ് സെറ്റപ്പ് മാനേജറും പ്ലോട്ട് സെറ്റിംഗ്സ് എല്ലാം തന്നെ. അതിനുവേണ്ടി പ്രിന്റർ ഔട്ട് പ്ലോട്ടർ നെയിമിലേക്ക് വന്നിട്ട് ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഡ്രോയിങ്ങിനെ PDF ആയിട്ടാണ് കൺവേർട്ട് ചെയ്യേണ്ടത്. ലേഔട്ടിൽ നിന്ന് PDF ആക്കുന്നത് കൊണ്ട് ഞാൻ DWG to PDF.PC3 എന്നൊരു ഓപ്ഷൻ ഇവിടെ ചൂസ് ചെയ്യുന്നു. ഈ ഒരു പ്രിന്ററിന്റെ നെയിമിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള പേപ്പർ സൈസ് ആയിരിക്കും ഇവിടെ നമുക്ക് കിട്ടുക. ഇവിടെ ഞാൻ A4 സൈസ് ആണ് എടുക്കുന്നത്. ISO A4 വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ISO A4 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡോട്ടർ ലൈൻ കൂടെ അവിടെ ഉണ്ടാവും. ഞാൻ ഫുൾ ബ്ലീഡ് A4 സൈസ് ആണ് എടുക്കുന്നത്. അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫുൾ പേപ്പർ യൂസ് ചെയ്യാൻ പറ്റും. അതെടുക്കുന്നു, ഓക്കെ കൊടുക്കുന്നു, ക്ലോസ് ചെയ്യുന്നു. നമ്മുടെ പേപ്പർ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി എനിക്ക് ഈ പേപ്പറിനകത്തേക്ക് നമ്മുടെ വ്യൂ പോർട്സിനെ ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ലേഔട്ട് എടുക്കുമ്പോൾ തന്നെ ലേഔട്ട് എന്നൊരു പുതിയ ടാബ് ഇവിടെ വന്നിട്ടുണ്ടാവും. അതിനകത്ത് ലേഔട്ട് വ്യൂ പോർട്സ് എന്നൊരു പാനലിനകത്ത് റെക്ടാംഗുലർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് പോയിട്ട് ഞാൻ ഒരു വ്യൂ പോർട്ട് വരയ്ക്കുകയാണ്. ഓക്കെ, അടുത്തൊരു റെക്ടാംഗിൾ കൂടി വരച്ചു, ഒരു വ്യൂ പോർട്ട് കൂടി വരച്ചു കൊടുക്കുന്നു. ഓക്കെ, ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടിലും BIMLABS എന്ന ടെക്സ്റ്റ് ഉണ്ട്. ഞാൻ ഇതിനെ രണ്ടിനെ ഓരോ സ്കെയിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇത് ഞാൻ 1:10 എന്നൊരു സ്കെയിൽ സെറ്റ് ചെയ്യുന്നു. ദെൻ ഇതിന് ഞാൻ അങ്ങ് ലോക്ക് ചെയ്യാണ്. ഒരിക്കലും നമുക്ക് അതങ്ങ് സൂം ഔട്ട് ഒന്നും ആവാണ്ടിരിക്കാൻ ലോക്ക് ചെയ്ത് വെച്ചു. രണ്ടാമത്തെ വ്യൂ പോർട്ടിനെ സെലക്ട് ചെയ്തിട്ട് അതിനൊരു 1:5 എന്നൊരു സ്കെയിൽ സെറ്റ് ചെയ്തു. ഇത് 1:10 രണ്ടാമത്തത് 1:5 ആണ്. ഫൈൻ, ഇതിന് നമുക്ക് എന്ത് ചെയ്ത് വെക്കാം, ലോക്ക് ചെയ്ത് തന്നെ വെച്ചേക്കാം. ക്ലിയർ? ഇപ്പൊ കണ്ടു, രണ്ട് സ്കെയിൽ സെറ്റ് ചെയ്തപ്പോ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ അനോട്ടേഷൻസ് എല്ലാം തന്നെ എന്തിലേക്ക് പോയി, സ്കെയില് മാറി, പല ഹൈറ്റിലേക്ക് പോയി. ഒരിക്കലും ഇങ്ങനെ വരാൻ പാടില്ല. അത് നമുക്ക് എങ്ങനെ യൂണിഫോം ഹൈറ്റിലേക്ക് മാറ്റാം എന്നുള്ളതാണ് ഇതിനടുത്ത് നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി മോഡൽ സ്പേസിലേക്ക് വരിക. നമ്മുടെ കയ്യിലുള്ള ടെക്സ്റ്റിനെ, അനോട്ടേറ്റീവിനെ, ഒബ്ജക്റ്റിനെ സെലക്ട് ചെയ്തതിന് ശേഷം പ്രോപ്പർട്ടിയിലേക്ക് വന്നിട്ട് അതിന്റെ അനോട്ടേറ്റീവ് ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. നോ ആണ് കിടക്കുന്നത്, യെസ് കൊടുക്കുക. യെസ് കൊടുക്കുമ്പോഴേക്കും ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഇവിടെ ടെക്സ്റ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് പേപ്പർ ടെക്സ്റ്റ് ഹൈറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അനോട്ടേറ്റീവ് ഓൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് അങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നത്. നോ കൊടുക്കുമ്പോൾ നോക്കിക്കോ, ഒന്ന് ചെക്ക് ചെയ്യാം ടെക്സ്റ്റ് ഹൈറ്റ് എന്നായിരിക്കും കിടക്കുന്നത്. ഞാൻ യെസ് കൊടുത്തു കഴിയുമ്പോൾ അത് പേപ്പർ ടെക്സ്റ്റ് ഹൈറ്റിലേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പേപ്പർ ടെക്സ്റ്റ് ഹൈറ്റിലേക്ക് പോയിട്ട് ലേഔട്ടിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ആ ടെക്സ്റ്റ് അങ്ങ്
ഹൈഡ് ആയിട്ടുണ്ട്. നമ്മൾ അനോട്ടേറ്റീവ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ സ്കെയിൽ സെറ്റ് ചെയ്ത വ്യൂ പോർട്ടിൽ നിന്ന് അനോട്ടേറ്റീവ് ഓപ്ഷൻ ഹൈഡ് ആവും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആ അനോട്ടേറ്റീവിലേക്ക് നമ്മുടെ സ്കെയിൽ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അത് ആഡ് ചെയ്താണ് കൊടുക്കേണ്ടത്. അതിന്റെ മോഡൽ സ്പേസിൽ വന്നിട്ട് അനോട്ടേറ്റ് എന്ന ടാബിൽ വരിക. റിബൺ പാനലിൽ അനോട്ടേറ്റ് ടാബിൽ വന്നിട്ട് ലാസ്റ്റത്തെ ഒരു പാനലാണ് അനോട്ടേഷൻ സ്കെയിലിംഗ്. അതിൽ ആഡ് ഓർ ഡിലീറ്റ് സ്കെയിൽസ് എന്നൊരു ഓപ്ഷൻ എടുത്തതിന് ശേഷം അനോട്ടേറ്റീവ് ഒബ്ജക്ട് സെലക്ട് ചെയ്യുക, എൻറ്റർ ചെയ്യുക. ഇപ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യേണ്ട സ്കെയിലിന്റെ ഒരു ഓപ്ഷൻ ചോദിക്കും. ഒബ്ജക്ട് സ്കെയിൽസ് ആഡ് ചെയ്യാം. ആഡ് എടുത്തതിന് ശേഷം 1:5 1:10 ഞാൻ ആഡ് ചെയ്യുന്നു. ഓക്കെ കൊടുത്തു. ഇനി ലേ ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ ഇത്രയും വലുതാണ്. കാരണം എന്താണെന്നറിയോ, ഞാനിവിടെ ഒരു A4 സൈസ് പേപ്പർ വരയ്ക്കുകയാണ്. എല്ലാവർക്കും A4 സൈസിന്റെ പേപ്പർ സൈസ് അറിയാമായിരിക്കും. 297x210 ആണ്. ഞാൻ 297x210 കൊടുത്തു, പേപ്പർ സെറ്റ് ചെയ്ത് വെച്ചു. ഈ പേപ്പറിലേക്ക് ഞാൻ ഇതിന്റെ ഒരു കോപ്പി എടുത്ത് വെക്കും, അല്ലെങ്കിൽ ഇതിന്റെ ഒരു കോപ്പി എടുത്ത് വെച്ച് കാണിച്ചതാണേ. ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ എന്തുമാത്രം വലുതാണെന്ന് നോക്കിക്കേ, കണ്ടോ? ആ പേപ്പറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒത്തിരി വലുതാണ് ആ ഒരു ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ, ആ ഒരു അനോട്ടേറ്റീവ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒത്തിരി വലുതാണ്. കണ്ടോ, ശരിക്കും ഇത്രയും വലുത് വരാൻ പാടില്ല, ഇത്രയും വലുതിന്റെ ആവശ്യമില്ല. നമുക്ക് വളരെ ചെറുതാണ്, ഇതാണ് A4 സൈസ് പേപ്പർ, അതിന്റെ ഉള്ളിൽ ഇത്രയും വലിയ ടെക്സ്റ്റ് വെച്ചാൽ നമുക്ക് ഡ്രോയിങ്സ് ഒന്നും അതിനകത്ത് പ്ലേസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാവോ, ഈ പേപ്പറിനകത്ത് സ്യൂട്ടബിൾ ആയിട്ട് ടെക്സ്റ്റ് ഹൈറ്റ് കണ്ടുപിടിക്കണം. ഇപ്പം സാധാരണ ഇതിനകത്ത് ഒരു ടൈറ്റിൽ ടെക്സ്റ്റ് ഒക്കെ ആണെങ്കിൽ ഒരു ഇത്ര ഹൈറ്റ് മതിയാവും. ഇത് എത്രയാണ് ഹൈറ്റ് നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം. DI കമാൻഡ് കൊടുത്ത് ഡിസ്റ്റൻസ് മെഷർ ജിയോമിനകത്ത് നിന്ന് DI കമാൻഡ് കൊടുത്തു. കൊടുക്കുമ്പോഴേ കണ്ട് 21 ആണ്. ഞാൻ റൗണ്ട് ചെയ്ത് 20 തന്നെ എടുക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയോ, ഇവിടെ വന്ന് ഇതിന്റെ ടെക്സ്റ്റ് ഹൈറ്റ്, അത് പേപ്പർ ടെക്സ്റ്റ് ഹൈറ്റ് 20 ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു. ഓക്കെ, 20 ആയിട്ട് സെറ്റ് ചെയ്തപ്പം അത് ചെറുതായി, ഹൈറ്റ് കുറഞ്ഞു. ലേ ഔട്ടിലേക്ക് വന്നപ്പോൾ നോക്കിക്കേ, കണ്ടോ രണ്ടും ഒരേ ടെക്സ്റ്റ് ഹൈറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് സ്കെയിലിൽ ഇരിക്കുന്ന ഡ്രോയിങ്ങിനകത്ത് അനോട്ടേഷൻസ് എല്ലാം ഒരു ഹൈറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഒരിക്കലും ടൈറ്റിൽ ടെക്സ്റ്റ് ഒക്കെ ഇങ്ങനെ ഒരു ഹൈറ്റ് മതിയാവും. ബാക്കി ഇപ്പൊ ലേബൽ എന്തെങ്കിലും ലേബൽ ചെയ്യുന്നതാണെങ്കിൽ ഇതിൽ നിന്നും ടെക്സ്റ്റ് ഹൈറ്റ് കുറഞ്ഞതായിരിക്കും, അത് മേ ബി വേറൊരു സ്റ്റൈലിലായിരിക്കും കിടക്കുക. അപ്പം ഓരോ സ്റ്റൈലിലെ ഓരോ ടെക്സ്റ്റ് എടുത്തതിന് ശേഷം മാത്രം, ഇതൊരു ടിപ്പാണ്, ഓരോ സ്റ്റൈലിലെ ഓരോ ടെക്സ്റ്റ് എടുത്തതിന് ശേഷം മാത്രം അതിന്റെ ടെക്സ്റ്റ് ഹൈറ്റ് ചേഞ്ച് ചെയ്തിട്ട് പേപ്പറിന് സ്യൂട്ടബിൾ ആവുന്ന ഏതാണോ ടെക്സ്റ്റ് ഹൈറ്റ് എന്ന് നമ്മൾ തന്നെ ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ട് അതിൽ കൊടുക്കുക. ഒരെണ്ണം ചേഞ്ച് ചെയ്ത് അത് ഓക്കെ ആണ്, നമുക്ക് സ്യൂട്ടബിൾ ആണെന്ന് തോന്നിയതിന് ശേഷം മാത്രമേ ബാക്കി എല്ലാ ടെക്സ്റ്റിലും ഈ ഒരു ഹൈറ്റ് അപ്ലൈ ചെയ്യാവൂ. അല്ല, ഒരുമിച്ച് ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എല്ലാം തന്നെ ഒരുമിച്ച് അനോട്ടേഷൻ സ്കെയില് വരെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പേപ്പർ മുഴുവൻ ടെക്സ്റ്റ് കൊണ്ട് നിറയും, അല്ലെങ്കിൽ അനോട്ടേഷൻസ് കൊണ്ട് നിറയും, നമുക്ക് മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവാം. അപ്പോൾ ഓരോ ടെക്സ്റ്റ് എടുക്കുക, അതിന് സ്കെയിൽ ആഡ് ചെയ്യുക, അതിന് ടെക്സ്റ്റ് ഹൈറ്റ് ചേഞ്ച് ചെയ്ത് ഓക്കെ ആയതിന് ശേഷം മാത്രം ബാക്കി ടെക്സ്റ്റിലും കൂടി സ്കെയിലും ടെക്സ്റ്റ് ഹൈറ്റും ആഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ് മെയിൻ ആയിട്ട് അനോട്ടേഷൻ സ്കെയിലിംഗ് എന്ന് പറയുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെയിൽ ചെയ്യുക. ഓക്കെ, ദെൻ അടുത്ത വീഡിയോസ് ഉടൻ തന്നെ വരുന്നതായിരിക്കും. കീപ് വാച്ചിങ്. താങ്ക് യു.